നമസ്കാരം, ഹോബീസ് ഇൻ ലൈഫിലേക്ക് സ്വാഗതം. നമ്മുടെ പക്ഷികൾക്ക് കണ്ണില് ഇൻഫെക്ഷൻ ഒക്കെ വരാറുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് പലപ്പോഴും സംഭവിക്കുന്നത് പൊടി കൂടുതൽ അടിച്ചു കഴിഞ്ഞാൽ കണ്ണുകൾക്ക് ഇൻഫെക്ഷൻ വരാം. അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന കൊമ്പുകളിൽ നമ്മുടെ കൂടടിച്ചിരിക്കുന്ന നെറ്റുകളിലൊക്കെ ഇവരിങ്ങനെ ഈ തലയും കണ്ണൊക്കെ കൊണ്ട് ഇങ്ങനെ ഉരസാറുണ്ട്. അപ്പോഴത്തേക്ക് ഇങ്ങനെ ഇൻഫെക്ഷൻ വരും കണ്ണില്. പല രീതിയിലാണ് കാണുന്നത്. ചില പക്ഷികളിൽ ഈ കണ്ണിന്റെ സൈഡ് വീങ്ങിയിരിക്കുന്നതായിട്ട് കാണും. ചിലർക്ക് ഈ കണ്ണില് നമ്മള് ഇപ്പൊ സാധാരണ നോർമൽ അല്ലാത്ത രീതിയിൽ വേറൊരു പാട പോലെ സൈഡിലൊക്കെ ഇങ്ങനെ ചുവന്ന് കാണാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഐ ഇൻഫെക്ഷൻ വരുന്നത്. പിന്നെ കണ്ണ് പകുതി അടഞ്ഞിരിക്കുക, പിന്നെ കണ്ണിൽ കൂടെ ഈ പഴുപ്പ് പോലെ എന്തെങ്കിലുമൊക്കെ കാണുക, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോ ഞാന് ഇത് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും പറയും, ഒരു ഡോക്ടറുടെ സേവനം തന്നെ തേടുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പക്ഷിയെ ഉടനെ മാറ്റിയിടുക. ആ ഒരുമിച്ചാണ് കിടക്കുന്നതെങ്കിൽ അതിനെ വേറൊരു കൂട്ടിലേക്ക് മാറ്റുക. അത് കഴിഞ്ഞ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹ്യൂമൻ യൂസിനുള്ള കണ്ണിലൊഴിക്കുന്ന ഒരു മരുന്നുണ്ട്. അപ്പോ സിപ്ലക്സ് ഡി എന്നാണ് അതിന്റെ പേര്. ഇത് സാധാരണ നമ്മുടെ മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ കിട്ടും. അപ്പോൾ ഇത് വേറെ അതിനൊരു ദ്രോഹം ചെയ്യാത്ത ഒരു സാധനമാണ്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇത് ഉപയോഗിക്കണമെന്ന് ഞാൻ നിർബന്ധിക്കത്തില്ല. കാര്യം ഇത് ഡോക്ടറെ കണ്ടിട്ട് മരുന്ന് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അത് ഇപ്പോഴും നമ്മുടെ ഒരു സാഹചര്യം വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് പക്ഷികളുടെ കണ്ണിൽ ഓരോ തുള്ളി ഇറ്റിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. നോർമൽ ഒരു സാധാരണ കണ്ണിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ചെയ്യുമ്പോൾ തന്നെ അതങ്ങ് മാറിപ്പോകുന്നതായിരിക്കും. അല്ലാതെ അതിൽ കൂടുതലായിട്ടുള്ള വിഷയങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു വെറ്റിനറി ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുന്നത് തന്നെയാണ് നല്ലത്. കൂടുതൽ അതിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ നിൽക്കരുത്. കാര്യം ഇവർക്കൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ഇവർക്ക് പെട്ടെന്ന് ഇവര് വീക്കാവും. അതുപോലെ നമ്മളെ കയ്യിൽ നിൽക്കാത്ത കാര്യങ്ങളാണെങ്കിൽ അത് മരണപ്പെട്ടു പോകാനും ചാൻസ് ഉണ്ട്. അതുപോലെ ഇത് ആഫ്രിക്കൻ ലവ് ബേർഡ്സിനൊക്കെ വരുന്ന പോക്സ് പോലുള്ള അസുഖങ്ങളുണ്ട്. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് കണ്ണിലും കയ്യിലും ഇതിന്റെ കാലുകളിലുമൊക്കെയാണ് നമ്മൾ കാണുന്നത് ആദ്യമായിട്ട്. പിന്നെ അതുപോലെ ഇതിന്റെ ഉള്ളിലും ഈ അസുഖം ബാധിക്കാറുണ്ട്. അപ്പോൾ അത് ആദ്യം നമുക്ക് പുറമേ കാണാൻ പറ്റുന്നത് കണ്ണിലും കാലിലൊക്കെയാണ്. അപ്പൊ കണ്ണിന്റെ ഈ സൈഡിലൊക്കെ ഇതിങ്ങനെ ഈ കുരുക്കൾ പോലെയൊക്കെ വന്നിട്ട്, അപ്പൊ അതൊന്നും നമുക്ക് ഈ സിപ്ലക്സ് ഡിയിൽ നിന്നും മാറുന്ന അസുഖങ്ങളൊന്നും അല്ല. അതൊക്കെ വളരെ ശക്തി കൂടിയ അസുഖങ്ങളാണ്. ചെറിയ വിഷയങ്ങളൊന്നും അല്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഉടനെ ഒരു വെറ്റിനറി ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. എന്റെ കൂട്ടുകാരെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഈ ബേർഡ് കെയറിങ്ങിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യാമോ, അതുപോലെ ഇത് ഏത് പക്ഷിയാണ് നമുക്ക് വളർത്താനായിട്ട് അനുയോജ്യമായിട്ടുള്ള പക്ഷികൾ, ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടൊക്കെ. അപ്പൊ അത് മെയിനായിട്ട് ഉള്ള കാര്യം വേറെ ഒന്നുമല്ല. നമുക്ക് ഏത് പക്ഷികളാണ് വളർത്താൻ അനുയോജ്യം എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ സാഹചര്യം പോലെ ഇരിക്കും. പക്ഷികൾ പല വിധത്തിലുള്ള പക്ഷികളുണ്ട്. കുഞ്ഞു പക്ഷികളുണ്ട്, വലുതുണ്ട്, പിന്നെ ലവ് ബേർഡ്സ്, ബഡ്ജീസ്, ഇങ്ങനെ പല വെറൈറ്റീസ് ഉള്ള പക്ഷികളുണ്ട്. അപ്പോ ഇതിൽ നമുക്ക് ഏത് പക്ഷിയാണ് വളർത്താൻ അനുയോജ്യം എന്നുള്ളത് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ചുറ്റുപാടാണ് അതില് മെയിനായിട്ട് വരുന്നത്. നമ്മള് ഇവയെ വളർത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലം. അപ്പൊ സ്ഥല സൗകര്യങ്ങൾ ഉള്ളതുപോലെ നമുക്ക് പക്ഷികളെ തിരഞ്ഞെടുക്കാം വളർത്താനായിട്ട്. അതുപോലെ തന്നെ അവയുടെ ഭക്ഷണങ്ങൾ. ചില പക്ഷികൾക്ക് തെന മാത്രം കൊടുത്താൽ മതിയാവും. പിന്നെ ചില പക്ഷികൾക്ക്, അതായത് കോക്കറ്റായിൽ, കൊനിയൂർ, അതുപോലെ ആഫ്രിക്കൻ ലവ് ബേർഡ്സ്, ഇവർക്കൊക്കെ സീഡ് മിക്സുകൾ തന്നെ കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ അത് നമ്മൾ നോക്കിയിട്ട് ഏത് പക്ഷിയാണ് നമുക്ക് വളർത്തുവാൻ അനുയോജ്യമായിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പിന്നെ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുള്ളത്, ചില പക്ഷികൾ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കാറുണ്ട്. ചില പക്ഷികളെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സൈലന്റ് ആണ്. അപ്പൊ ബഹളം ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെയുള്ള സൈലന്റ് ആയിട്ടുള്ള ചെറിയ കുരുവികൾ, അതുപോലെ സൈലന്റ് ആയിട്ടുള്ള പക്ഷികൾ, അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് തിരഞ്ഞെടുക്കുവാനായിട്ട് പറ്റും. ചില പക്ഷികളൊക്കെ വളരെ ഉച്ചത്തിൽ സൗണ്ടുകൾ ഉണ്ടാക്കാറുണ്ട്. ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ഒക്കെ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ എപ്പോഴും കലപില സൗണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി. അതുപോലെ ബേർഡ് കെയറിങ്ങിനെ പറ്റിയിട്ട് ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും
ഞാൻ ഒരിക്കൽ കൂടെ പറയാം, സിമ്പിളാണ് അത് പറഞ്ഞു തരാനായിട്ട്. വേറെ ഒന്നുമല്ല, നമ്മള് മാക്സിമം വൃത്തിയായിട്ട് സൂക്ഷിക്കുക. പക്ഷികളെ വളർത്തുന്ന സ്ഥലം മാക്സിമം വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഡെയിലി കൂടും പരിസരം എല്ലാം വൃത്തിയാക്കുക. അവയുടെ ഭക്ഷണവും വെള്ളവും ഡെയിലി മാറ്റി വെച്ചു കൊടുക്കുക. ഇതൊക്കെ തന്നെയാണ് നമുക്ക് ബേർഡ് കെയറിംഗിൽ മെയിനായിട്ട് നോക്കാനുള്ളത്. പിന്നെ നമ്മൾ എവിടുന്നാണോ പക്ഷികളെ വാങ്ങുന്നത് അവരുടെ അടുത്ത് ഇതിനെ പറ്റിയിട്ട് വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. പക്ഷിക്ക് കൊടുക്കാനുള്ള ഭക്ഷണം എങ്ങനെയാണ്, അവർക്ക് പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും കെയറിംഗ് ആവശ്യമാണ്, അത് പക്ഷികളെ വാങ്ങുന്നിടത്ത് തന്നെയാണ് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കാനായിട്ടുള്ളത്. അപ്പോൾ ബേർഡ് കെയറിംഗിൽ ഇതാണ്. പിന്നെ ഞാൻ കുറച്ച് വീഡിയോ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട് ബേർഡ് കെയറിങ്ങിനെ പറ്റിയിട്ട്. അപ്പൊ അതിനെ അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാവും. എന്നിരുന്നാലും വിളിച്ചു ചോദിക്കുന്നതിന് തീർച്ചയായിട്ടും ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ നിങ്ങളുടെ സംശയങ്ങൾ മാറ്റി തരുന്നതാണ്. എനിക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ എന്നെക്കാളും അറിവുള്ള ആൾക്കാരുടെ ചോദിച്ചിട്ട് ഞാനത് വിളിച്ച് പറയാറുണ്ട്. അപ്പൊ ആ ഒരു സന്തോഷം എനിക്കുണ്ട്. അതുപോലെ എന്റെ സുഹൃത്തുക്കൾക്കും അത് തന്നെയാണ്. ആ സ്നേഹം നിങ്ങൾ എപ്പോഴും എന്റെ അടുത്ത് കാണിക്കുന്നുണ്ട്. അതിലെനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. അപ്പോ ഇതൊക്കെ തന്നെയാണ് അതിന്റെ കാര്യങ്ങൾ. അപ്പോ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റും ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നത് വരെ നന്ദി.